ഹായ് ഗൈസ്, എല്ലാവർക്കും ഫൺ ഡ്രൈവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഇലക്ട്രിക്കൽ വാഹനങ്ങൾക്ക് പോപ്പുലാരിറ്റി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട് കേരളത്തിൽ. അപ്പോൾ പല കാര്യങ്ങളുണ്ട് ആ പോപ്പുലാരിറ്റി കൂടാൻ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പെട്രോൾ വില വർധന. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് EVയിൽ തന്നെ പ്രീമിയം ആയിട്ട് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. MG ZS EV. ഇതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ ജിത്തുമോനെ വിളിക്കാം. ജിത്തുമോൻ, കമാൺ. ഹലോ, എന്താണ് നമ്മുടെ ആൾക്കാരോട് ഹായ് പറയും. ഹായ്. അപ്പോൾ ജിത്തുമോനെ എങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? നമുക്ക് MGയിൽ നിന്ന് തന്നെ തുടങ്ങാം. MG കമ്പനിയിൽ നിന്ന് തുടങ്ങാം. അതെ, കീറി മുറിച്ച് നമുക്ക് റിവ്യൂ ചെയ്യാം. അപ്പോൾ MG അഥവാ മോറിസ് ഗാരേജ്. MG ആക്ച്വലി ഒരു ബ്രിട്ടൻ കമ്പനിയാണ്. അതിനുശേഷം അവർക്ക് ചില പ്രശ്നങ്ങൾ കാരണം അത് ചൈനീസ് കമ്പനിയായ സായിക് മോട്ടോഴ്സ് എടുക്കുമായിരുന്നു. ഇത് ചൈനീസ് വണ്ടിയാണോ? അതിനെന്താ, ചൈനീസ് വണ്ടിയാണെങ്കിൽ പലരും ചോദിക്കുക, മനസ്സിലായോ? അതെ, ഞാൻ പറഞ്ഞു. പല ആൾക്കാരും ഇന്ത്യയിൽ ഇത് വന്ന ടൈമിൽ ഇങ്ങനെയായിരുന്നു ചോദിച്ചിരുന്നത്. അതായത് ആദ്യം MG ഇന്ത്യയിൽ വന്നപ്പോൾ പല പ്രശ്നങ്ങളും വന്നിരുന്നു. അതായത് ചൈനീസ് വണ്ടിയാണെന്ന് പറഞ്ഞാൽ അതിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് ഇപ്പോൾ നല്ല രീതിക്ക് സെയിൽ നടക്കുന്ന ഒരു കമ്പനിയാണ് MG. പ്രത്യേകിച്ച് MGയുടെ EV എക്കോ ഫ്രണ്ട്ലി ആണ്, അറിയാം. അപ്പോൾ നമുക്ക് വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഓക്കെ ജിത്തുമോനെ, നമുക്ക് ഫ്രണ്ടിന് തുടങ്ങാം. ഗ്രില്ലിനെ പറ്റി പറയാം. ഓക്കെ, ഗ്രില്ലിന് വേണ്ടിയില്ലേ, ഇലക്ട്രിക് വാൻ ആയതുകൊണ്ട് ഇതിൽ എഞ്ചിനില്ല. അപ്പോൾ ക്ലോസ്ഡ് ആണ്, ജസ്റ്റ് ഈ ഒരു പാറ്റേൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ എയർ ഡൈനാമിക്സിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഫ്രണ്ടിൽ ഒരു ഓപ്പണിംഗ് ഉണ്ട്, പിന്നെ സൈഡിൽ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് ഇവിടെ ക്രോം ഫിനിഷിൽ ഇങ്ങനെ ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട് ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ താഴത്ത് സെൻസർ ഉണ്ട്, റഡാറിൻ്റെ ഒരു പാർക്കിംഗ് ക്യാമറ കാണാം, ഒരു 360 ക്യാമറ ഉണ്ട്. പിന്നെ നല്ല വലിയൊരു MG ബാഡ്ജിങ് ഉണ്ട്. പിന്നെ നല്ല അടിപൊളി ബോണറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ചാർജ് ചെയ്യുന്ന ഭാഗം ഇവിടെ വരുന്നത്. ഇതിന് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് തുറക്കാം. മേലെ AC താഴെ DC. ഓക്കെ, ഇവിടെ ചാർജിങ് ലെവൽ ഇവിടെ കാണാം. MGയുടെ ചെറിയൊരു ലോഗോ ഒക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ അതാണുള്ളത്. അപ്പോൾ ഇതിനങ്ങ് അടച്ചു വയ്ക്കാം. ജിത്തുമോനെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ ബോണറ്റിൻ്റെ ഉള്ളിൽ? ഇതിനകത്ത് മോട്ടർ വരുന്നുണ്ട്, 50.4 കിലോവാട്ടിൻ്റെ മോട്ടർ വരുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി നമുക്ക് നോക്കാം. അതെ, എന്നാൽ നമുക്ക് നേരെ ഇതിൻ്റെ ഹെഡ് ലാമ്പ് നോക്കാം. അതെ, അടിപൊളി ഹെഡ് ലാമ്പ് തന്നെ അല്ലേ, വേറെ ലെവല്. ഇത് ഹോക്കൈ ടെക്നോളജി വെച്ചിട്ടുള്ള ഹെഡ് ലാമ്പാണ്. പരുന്തിൻ്റെ കണ്ണ് പോലെ, അതുപോലെ ഈ ബൂമറാങ് ഷേപ്പുള്ള DRL ലൈറ്റ് ആണുള്ളത്. ഫ്ലോട്ടിംഗ് ഇൻഡിക്കേറ്റർ ഇതിന് തൊട്ട് മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോട്ടിംഗ് ഇൻഡിക്കേറ്റർ ഉള്ളിൽ പിന്നെ ക്രിസ്റ്റൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ? അപ്പോൾ ഇനി നമുക്ക് സൈഡ് പ്രൊഫൈലോട്ട് വരാം. ഫസ്റ്റ് തന്നെ ഇതാ ഇലക്ട്രിക് വണ്ടി ആയിട്ടുള്ള ഇലക്ട്രിക് ബാഡ്ജിങ് ഉണ്ട്. അതെ, അതൊരു സ്റ്റിക്കറാണ് ആക്ച്വലി. കുറച്ച് വലുതായി പോയോ തോന്നുന്നുണ്ടോ? വലുതായി പോയി, കുറച്ചധികം. അവർ അടുത്ത മോഡൽസിലൊക്കെ ചെറുതാക്കുണ്ടാവുന്ന നമുക്ക് വിശ്വസിക്കാം. അതെ, ഇപ്പോൾ വീല് 17 ഇഞ്ചിൻ്റെ അലോയ് വീലാണ് വരുന്നത്. അതിൽ തന്നെ വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്, എയറോഡൈനാമിക് കൂടുതൽ കിട്ടാൻ വേണ്ടി. വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. കട്ട്സ് സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെ സൈഡ് ഇൻഡിക്കേറ്റർ കാണാം.
ഗ്ലാസ്സിൽ തന്നെ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അതെ, അതിന് താഴെ തന്നെ 360-യുടെ മറു ക്യാമറ കാണാം. അതെ, അതെ, അതെ. അപ്പോൾ സൈഡ് ഒരു അടിപൊളി SUV ലുക്ക് തന്നെയാണല്ലേ. അതെ, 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 അതെ. ഇവിടെ നല്ല ഭംഗിക്ക് ക്രോമിയത്തിൻ്റെ ഒരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. സോറി. പിന്നെ കീലെസ് എൻട്രി ആണ്, അതാണ് ഈ ബട്ടൺസ് കേട്ടോ. ഇതിൽ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും, തുറക്കാൻ പറ്റും. അതെ, അതുപോലെ ഇവിടെ റൂഫ് റെയിൽ കാണാം. അലുമിനിയത്തിൻ്റെ ഒരു ബ്രഷ് ഫിനിഷ് കാണാം. അതുപോലെ അതേ തന്നെ താഴെയും കൊടുത്തിട്ടുണ്ട്, മേലത്തെ പോലെ. നല്ല അടിപൊളി ക്ലാഡിങ് അല്ലേ, നല്ല ക്ലാരിങ് ആണ്. അതെ, വീൽസ് ഒക്കെ അടിപൊളിയുണ്ട്. അതെ, മെയിനായിട്ട് തന്നെ അവിടെ ചെറിയ ക്വാർട്ടർ ഗ്ലാസും കാണാം. അവിടെ സായിക് മോട്ടോഴ്സിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. അതെ. അപ്പോൾ ഇനി ജിത്തുവിനെ നമുക്ക് നേരെ അതിൻ്റെ വണ്ടിയുടെ ബാക്ക് വരാം. ബാക്കോട്ട് വരാം. ബാക്ക് ആണല്ലോ മെയിൻ. അതെ, ഫ്രണ്ടിലെ പോലെ തന്നെ വലിയൊരു MGയുടെ ബാഡ്ജിങ് കാണാം. അതെ, പിന്നെ അതുപോലെ ഇത് ഓൾറെഡി എല്ലാ MGയുടെ ആദ്യം മുതലേ ഇറങ്ങിയിട്ടുള്ള ബാഡ്ജിങ് ആണ്. ഇന്റർനെറ്റ് കണക്റ്റഡ് കാർ ആയതുകൊണ്ടുള്ളതാണ്. ഇല്ല, പിന്നെ അവരുടെ ഒരു ഇതാണല്ലോ. പിന്നെ നമ്മുടെ മോഡലിന്റെ പേര് EV ഒരു നീല കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു എക്കോ ഫ്രണ്ട്ലി എന്ന് ഉദ്ദേശിച്ചായിരിക്കാം. പിന്നെ വൈപ്പറൊക്കെ ഉണ്ട് കേട്ടോ ബാക്കിൽ. അതെ, വൈപ്പർ ഉണ്ട്. പിന്നെ നമ്മൾ മെയിൻ നമ്മുടെ ടെയിൽ ലാമ്പ്, ടെയിൽ ഗേറ്റ് മൊത്തം LED ഫിനിഷ് തന്നെയാണ്. നല്ലൊരു ഫിനിഷിംഗ് ആണ്. ഫ്രണ്ടിൽ നമ്മൾ DRL കണ്ട പോലെ ഒരു അത് നേരെ തിരിച്ചിട്ട പോലെ ബൂമറാങ് തന്നെയാണ്. പിന്നെ താഴെ റിഫ്ലക്ടർ ഉണ്ട്, റെഡ്. അതുപോലെ ഇതിൻ്റെ 360 ക്യാമറ ഇവിടെ വരുന്നുണ്ടാവും, ഇവിടെ ഉണ്ട്. അതുപോലെ സെൻസറും ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ കണ്ട അതേപോലെ ഇവിടെ ഈ ക്രോമിയത്തിൻ്റെ ഒരു ഫിനിഷിംഗ് ഉണ്ട്. മൊത്തത്തിലൊരു അതെ, ലക്ഷറി വണ്ടിയാണ്. ബൂട്ട് സ്പേസ് പിന്നെന്താ, നമുക്ക് തുറന്നാലോ. അവിടെയാണ് അതിൻ്റെ ലോഗോ വരുന്നത്. വിശാലമായ ബൂട്ട് സ്പേസ്. ഇത് 470 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് കൂട്ടണമെങ്കിൽ സീറ്റിനെ നമുക്ക് ഫോൾഡ് ചെയ്യാം. 60-40 എന്ന റേഷ്യോയിൽ അത് ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സ്പേസ് കിട്ടും. നടക്കില്ലേ, ട്രിപ്പ് പോകണമെങ്കിൽ നടക്കും. അതൊരു SUV ആയതുകൊണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് എത്ര? 177 മില്ലിമീറ്റർ. അതെ, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. കുഴപ്പമില്ലാതെ നമുക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാം. അതെ, ഇത് പിന്നെ നമ്മുടെ ക്യാമറ ഐറ്റംസ് വെച്ചതുണ്ട്. അതെ, ഇത് വെച്ചിട്ട് എത്ര സ്പേസ് ആണ് കിടക്കുന്നത്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഒരു സ്റ്റെപ്പിന് ടയർ ഉണ്ട്. അത് പ്രത്യേകത. അതെ, അതും ഫുൾ സൈസ് അലോയാണ്. 17 ഇഞ്ച് തന്നെയാണ് അത് വന്നിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് അടയ്ക്കാം. ഈ സൈഡും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അപ്പുറത്തെ കണ്ട അതേപോലെ തന്നെയാണ് ഇപ്പറയും. അതന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ബോണറ്റ് തുറന്നു നോക്കിയാലോ. മോട്ടർ അതിനുള്ളിൽ എഞ്ചിനൊന്നും ഇല്ലല്ലോ. ഇവിടുത്തെ എഞ്ചിൻ ഇങ്ങനെയാ. ഇത് പിന്നെ നമ്മുടെ ഡീസലോ പെട്രോളോ അല്ലല്ലോ, ഇലക്ട്രിക് ആണല്ലോ. അപ്പോ ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനെ ഒരു എഞ്ചിൻ കാണും. അതെ, മഴ ഇങ്ങനെ വണ്ടി ഓടിക്കാൻ പുതിയതായിട്ട് വയ്യാം. വണ്ടി കയറിയാലോ. എന്നാ പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാം. എന്തായാലും നമ്മള് പോവാ ജിത്തോൻ. ഡ്രൈവ് ആദ്യമായിട്ടുള്ള ആഗ്രഹം. എങ്ങനെയുണ്ട് പുള്ളിങ്? എങ്ങനെയുണ്ട്? പിന്നെ ഗിയർ മാറ്റാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ കൈ ഗിയറിലോട്ട് പോകുന്നുണ്ടോ? ഗിയറില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. വളരെ നല്ല സ്മൂത്ത് വണ്ടി. അതെ, അപ്പോൾ ഇതിന്റെ പവർ എന്നുള്ളത് 176 bhp ആണ്. പിന്നെ ടോർക്ക് 280 ന്യൂട്ടൺ മീറ്റർ. നല്ല പവർ ഉണ്ടാകും തന്നെ. ഓക്കെ, ഇപ്പോൾ നമ്മൾ സിഗ്നലിൽ എത്തിക്കുകയാണ്. ബ്രേക്ക് ചവിട്ടാതെ തന്നെ വണ്ടി വന്നു. കാരണം ഇതിന്റെ ബ്രേക്കിൽ കൈനറ്റിക് എനർജി മറ്റേ പവർ റീജനറേഷൻ. അപ്പോൾ ഇതിലിപ്പോ 50% ചാർജ് കാണിക്കുന്നുണ്ട് വിത്ത് AC. 167 ഇപ്പോൾ 50 ഓടുന്ന കാണിക്കുന്നുണ്ട്. ഇതിന്റെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് 461 കിലോമീറ്റർ വിത്തൗട്ട് AC. അപ്പോൾ കസ്റ്റമേഴ്സ് ഒരു 380 കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 350 ഷുവ. ഇലക്ട്രിക് കാർ എന്തായാലും നമുക്ക് കൊച്ചിയിൽ നന്നായിട്ട് വിശ്വസിച്ച് ഓടിക്കാം. കാരണം ഇഷ്ടംപോലെ ചാർജിങ് പോയിന്റുകളുണ്ട്.
കാക്കനാട് തന്നെ 8 ചാർജിങ് പോയിന്റുകളുണ്ട്. ഇനിയും വരുന്ന ദിവസങ്ങളിൽ വരും കാര്യങ്ങളിൽ കൂടും എന്തായാലും. കാരണം നല്ല രീതിക്ക് EV വിറ്റ് പോകുന്ന ഒരു മെയിനായിട്ട് കേരളത്തിൽ നല്ല രീതിക്ക് EV വിറ്റ് പോകുന്നുണ്ട്. ഈ ഒരു കാറ്റഗറിയിൽ ഏറ്റവും നല്ല EV കാറാണ് നമ്മളിപ്പോ ഏറ്റവും ബെസ്റ്റ്. അതെ, MGയുടെ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടണതും ഈ വണ്ടി തന്നെയാണ്. അതെ. ഹലോ MG. Hi, how can I help? Increase fan speed. Increasing fan speed. Yes, കൂടി MG പറഞ്ഞാൽ കേട്ടോ കേൾക്കുന്നുണ്ട്. പിന്നെ ഈ പുതിയ MGയിൽ ഹിന്ദി ലാംഗ്വേജ് ഹിന്ദി. അതെ, ഹിന്ദി സംസാരിച്ചാലും MG കേൾക്കും. ഈ ഇത്തവണ ഇന്ത്യയിൽ അധികം ഹിന്ദി അറിയുന്ന ആൾക്കാരുണ്ട്, ഇംഗ്ലീഷ് അറിയുന്നതിനേക്കാളും കൂടുതൽ. അപ്പോൾ ഹിന്ദി സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ടച്ച് ചെയ്ത് നോക്കാം. ഹലോ MG. I'm here. ഉൽജാ സിം സിം. അതോളാം. ഹലോ MG. I'm listening. സൺറൂഫ് ബന്ദ് കറോ. യെസ്, MG എല്ലാം കേൾക്കുന്നുണ്ട്. അതെന്താ അടിപൊളി ഹിന്ദി ലാംഗ്വേജ് ആടിയത്. അപ്പം നമ്മൾ ഇവിടെ MGയുടെ ഷോറൂമിൽ എത്തി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇന്റീരിയറിലെ കുറച്ച് കാര്യങ്ങൾ കാണാം. സീറ്റ് നല്ല ലെതർ സീറ്റാണ്. ആളിരുന്ന് അങ്ങ് സെറ്റായിരിക്കാം. ആളിനെ കവർ ചെയ്തിരിക്കുന്ന രീതിക്കാണ് ഇവിടെ കപ്പ് സീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ റെഡ് ലൈൻ കുറച്ചുകൂടെ നല്ല സ്പോർട്ടി ലുക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, സ്റ്റിയറിംഗിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്രോമിൻ്റെ ഒരു ഇത് കൊടുത്തതും നല്ല ഭംഗിയുണ്ട്. 10.1 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇതിൽ നമുക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ കണ്ടോളാം. പിന്നെ എക്സ്ട്രാ സ്വിച്ച് വരുന്നത് ഹോം സ്ക്രീനും സൗണ്ടിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, AC-യുടെ അഡ്ജസ്റ്റ്മെൻറ്റ്, ഹീറ്റും കൂളിങ്ങും അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ സ്റ്റിയറിംഗിൽ നല്ലൊരു ചെറിയ രീതിക്ക് MGയുടെ ലോഗോ കൊടുത്തിട്ട് അതിന് ചുറ്റും ഒരു ക്രോമിയത്തിൻ്റെ ഒരു റൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഹോണ് നല്ല ഹോണാണ്, കുഴപ്പമില്ല. ഓക്കെ. പിന്നെ ക്രൂസ് കൺട്രോളിൻ്റെ ഇത് ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇവിടെ വൈപ്പറിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഇത് പിന്നെ ഒരു കാര്യം, ഇത് ഓട്ടോമാറ്റിക് സെൻസർ ഉള്ളതാണ് വൈപ്പേഴ്സ്. അപ്പോൾ നമ്മൾ ഇടേണ്ട കാര്യമില്ല, മഴ വന്നല്ലാതെ അങ്ങ് ഓട്ടോമാറ്റിക്കായി വർക്ക് ചെയ്ത് പോകും. പിന്നെ ഇവിടെ സൈഡ് മിറർ 1 ടച്ച് ഡൗൺ ആണ്. അത് ഡ്രൈവർ സീറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ ലോക്കും അൺലോക്കും ഇവിടെയുണ്ട്. പിന്നെന്താണ്, സൺറൂഫിൻ്റെ സിസ്റ്റമൊക്കെ ഇവിടെ വരുന്നത്. സൺറൂഫ് തുറക്കാനുള്ളതും ഗ്ലാസ് തുറക്കാനുള്ളത് ഇത്. പിന്നെ ഇവിടെ ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും എമർജൻസിക്ക് ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി വെച്ചാൽ എമർജൻസിക്ക് ഇവിടെ SOS, ഇവിടെ കോൾ ബട്ടൺ ഇവിടെയുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. പിന്നെ ഡ്രൈവിംഗ് സീറ്റ് മാത്രം ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ്. ഇതിൻ്റെ ഫ്രണ്ടിലോട്ടും പുറകിലോട്ടും നമ്മുടെ ചാര് അഡ്ജസ്റ്റ് ചെയ്യാനും ഇതിൽ പറ്റും. അപ്പോൾ ഇത് ഈ സൈഡ് മാത്രമേ ഉള്ളൂ, ബാക്കി ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ മാനുവൽ തന്നെ ചെയ്യേണ്ടതാണ്. ഓക്കെ. അതുപോലെ മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെയാണ്. നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റാണ് ഇവിടെ വരുന്നത്. പിന്നെ ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെയുണ്ട്. ബൂട്ട് തുറക്കാനുള്ളത് ഇവിടെ ഉണ്ട്. പിന്നെ ഡെഡ് പെഡലുണ്ട്, ബ്രേക്ക്, ആക്സിലേറ്റർ. അങ്ങനെ എല്ലാ വണ്ടികളിലും പോലെ ആസ് യൂഷ്വൽ. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ബാക്ക് സീറ്റിൽ അടിപൊളിയാണ് ഇവിടുത്തെ ലെഗ് റൂം. കണ്ടോ, എൻ്റെ ഹൈറ്റ് പറയുന്നത് 150 സെൻറ്റി, അതായത് 6 അടി ഹൈറ്റുള്ള ആളാണ്. എന്നിട്ട് എൻ്റെ കാലിൻ്റെ അവിടെ ഗ്യാപ്പ് കണ്ടിട്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഇതാണ്, സൺറൂഫ്. പിന്നെ നമ്മുടെ ബാക്കിലുള്ളത് സീറ്റൊക്കെ ഫ്രണ്ടിൽ കണ്ട അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റാണ്. പിന്നെ ഉണ്ടോ ഈ സെൻറ്ററിലുള്ള ഹാൻഡ് റെസ്റ്റ്, ഇത് അടിപൊളിയാണ്. ഇതിൽ 2 കപ്പ് ഹോൾഡറും സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള സെറ്റപ്പാണ്. അത്യാവശ്യം നല്ല ലക്ഷറി ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയുള്ള സെറ്റപ്പാണ് ബാക്കിൽ. പിന്നെ രണ്ട് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ചെയ്യാൻ വേണ്ടി 2 AC വെൻ്റ് ഉണ്ട്. പിന്നെ Type-C ചാർജർ പോർട്ടും ഉണ്ട്, ഇവിടെ ഒരു USB പോർട്ടും ഉണ്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ ഇലക്ട്രിക് കാറില്ല, അപ്പോൾ ഫുൾ ഇലക്ട്രിക് ചാർജിങ് സെറ്റപ്പ് കാര്യങ്ങളെല്ലാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു കാറുമായിട്ട് നമുക്ക് പിന്നെ കാണാം.